രാജ്യത്തെ പരോക്ഷ നികുതി സംവിധാനത്തിൽ പൊളിച്ചെഴുത്ത് വരുത്തി ജി എസ് ടി നടപ്പിലാക്കിയിട്ട് ഒരു വർഷം തികഞ്ഞു. നികുതി നിരക്കുകളിൽ ആക്ഷേപം നിലനിൽക്കുന്നതിനൊപ്പം സാങ്കേതിക വിദ്യയിലെ കുഴപ്പങ്ങൾ പരിഹരിക്കാത്തതും ജി എസ് ടിയിലെ പോരായ്മയായി നിലനിൽക്കുന്നു. എന്നിരുന്നാലും ആദ്യ വർഷം തന്നെ വരുമാനത്തിൽ 13% വളർച്ച കൈവരിച്ച നേട്ടമാണെന്ന് കേന്ദ്ര ധനകാര്യ സെക്രട്ടറി അസ്മുഖ് ആദിയ ചൂണ്ടിക്കാട്ടുന്നു. ജി എസ് ടി നെറ്റ്വർക്കിലെ പ്രശ്നങ്ങൾ പോലുള്ള സാങ്കേതിക വിദ്യയിലെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നും ആദിയ വ്യക്തമാക്കി. അതിൻ്റെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തിയാലും നിലവിലെ നിരക്കിൽ മാറ്റമുണ്ടാകില്ല. ജി എസ് ടിയിലെ ഏറ്റവും ഉയർന്ന സ്ലാബായ 28% ലെവി കൂടി ചുമത്തുമ്പോൾ നിലവിലെ വില തന്നെ നൽകേണ്ടി വരുമെന്ന് ജി എസ് ടി കൗൺസിലിലെ മന്ത്രിതല ഉപസമിതിയുടെ അധ്യക്ഷൻ ബീഹാർ ഉപമുഖ്യമന്ത്രി കൂടിയായ സുശീൽ കുമാർ മോദി പറഞ്ഞു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സമീപ മാസങ്ങളിലൊന്നും ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തില്ല. ഇക്കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. ഇപ്പോൾ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള സംവിധാനം നടപ്പിലാക്കുന്നതിനാണ് മുഖ്യ പരിഗണന നൽകുന്നതെന്നും സുശീൽ കുമാർ മോദി പറഞ്ഞു. രാജ്യത്ത് ജി എസ് ടി ഉൾപ്പെടെ നടപ്പിലാക്കിയതിലൂടെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതായി കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി പറഞ്ഞു. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.